Hi friends, welcome back to my channel. അപ്പം കുറേ നോട്ടിഫിക്കേഷൻസും കൈ നിറച്ച അവസരങ്ങളുമായിട്ട് എല്ലാവരും നല്ല സന്തോഷത്തിലാണെന്ന് അറിയാം. എല്ലാവരും നന്നായി തന്നെ പഠിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. കുറച്ചൊരു ഗ്യാപ്പ് നമ്മുടെ ചാനലിൽ വരെ ഉണ്ടായി. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം കുറച്ച് വീഡിയോസ് ഇടാൻ കുറച്ചൊരു ലാഗ് ഉണ്ടായി. അപ്പം ആ ഇടയ്ക്ക് നിങ്ങൾ ഉള്ള വീഡിയോസ് എല്ലാം കണ്ട് നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് ഒക്കെ വെച്ചിട്ട് നന്നായി പഠിക്കുന്നുണ്ടെന്ന് അറിയാം. അപ്പം നമുക്ക് ഇനി അപ്കമിങ് എക്സാം ആയിട്ടുള്ളത് KLDC ഓവർസീ ഗ്രേഡ് 3 എക്സാം ആണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പായിരിക്കും ഇപ്പൊ എല്ലാവരും. കുറച്ച് പേര് പാരലലി AE എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവും. അപ്പൊ എന്നിരുന്നാൽ തന്നെ ഏത് എക്സാമിനാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ആ എക്സാം ഫോക്കസ് ചെയ്ത് തന്നെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബിൽഡിംഗ് മെറ്റീരിയൽസിൽ തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ആണ്. ഓൾറെഡി നമ്മൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അങ്ങനെ കോമൺ ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇപ്പൊ കഴിഞ്ഞിട്ടുള്ള ഓവർസിയർ എക്സാംസിലൊക്കെ കുറച്ച് വെറൈറ്റി രീതിയിൽ ക്വസ്റ്റ്യൻസ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ദാറ്റ് മീൻസ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിന്റെ എണ്ണം കുറച്ച് കുറയുന്നുണ്ട്. അപ്പൊ ആ ഒരു ഫാക്ട് മനസ്സിൽ നിർത്തി കുറച്ച് നല്ല രീതിയിൽ കുറച്ച് സ്റ്റാൻഡേർഡ് ലെവൽ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു സീരീസിലൂടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല ഇപ്പൊ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ കറസ്പോണ്ടിങ് തിയറിയും കൂടി നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. സോ ദാറ്റ് നിങ്ങൾക്ക് ലാസ്റ്റ് ടൈം പ്രിപ്പറേഷനൊക്കെ സമയത്ത്, അതായത് എല്ലാം പഠിച്ചിരിക്കുന്നവർക്ക് ഒന്ന് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യും, അതിന്റെ ഓപ്ഷൻസ് വേറെ ഡിസ്കസ് ചെയ്യുന്നതും വളരെ യൂസ്ഫുൾ ആവുന്നു എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം ഇതിനോടൊപ്പം തന്നെ പാരലലി നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്ക്ഔട്ട് ചെയ്യുക. അതായത് ഇപ്പൊ നമുക്ക് തേർഡ് ഗ്രേഡ് എക്സാം ആണ് വരുന്നത്. തേർഡ് ഗ്രേഡിന്റെ പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ കളക്ട് ചെയ്ത് വർക്ക്ഔട്ട് ചെയ്യുക. ഒരു മിനിമം ഒരു നിശ്ചിത പെർസെന്റേജ് ക്വസ്റ്റ്യൻസ് എന്തായാലും നമുക്ക് ആ ഒരു പോർഷനിൽ നിന്ന് കിട്ടും. അപ്പം അത് ചെയ്യാം, വൈകാതെ തന്നെ ചെയ്യാൻ നോക്കുക. അത് എക്സാമിന് മുന്നേ ആ ഒരു സെറ്റ്, ഒരു പർട്ടിക്കുലർ സെറ്റ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ഇനി വരുന്ന ദിവസങ്ങൾ 1 ക്വസ്റ്റ്യൻ പേപ്പർ എ ഡേ എന്നുള്ള രീതിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് വൈകാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. സോ ഇപ്പോഴും കുറച്ച് പേർക്കൊക്കെ കൺഫ്യൂഷൻ ഉണ്ട് നമ്മുടെ സബ്ജക്ട്സ് നമ്മുടെ ചാനലിൽ നിന്ന് വീഡിയോസ് എടുക്കുന്നതിൽ. അപ്പൊ നമ്മൾ ഓൾറെഡി കുറെ പ്ലേലിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഓരോ സബ്ജക്ട് വൈസ് നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഫോർ ഓവർസിയർ ഗ്രേഡ് 1 എക്സാം, AE എക്സാം, അതുപോലെ തന്നെ നമ്മുടെ ഓവർസിയർ ഗ്രേഡ് 2 ഗ്രേഡ് 3 എല്ലാ എക്സാമിനും വേണ്ടിയിട്ടുള്ള കണ്ടന്റ്സ് നമ്മുടെ ചാനൽ അവൈലബിൾ ആണ്. ബാക്കി ഇനിയിപ്പം ഈ AE എക്സാംസിനൊക്കെ കുറച്ച് കണ്ടന്റും കൂടെ ആഡ് ചെയ്യാനുണ്ട്. അപ്പൊ കണ്ടന്റ്സ് നമ്മൾ ഓൾറെഡി ഇനി ആഡ് ചെയ്യുന്ന പ്രോസസ്സിലാണ്. അപ്പൊ നമ്മളത് ആഡ് ചെയ്യുന്നതാണ് ഉടനെ തന്നെ. ഇപ്പം ഗ്രേഡ് 1 എടുത്താലും ഗ്രേഡ് 2 എടുത്താലും ഗ്രേഡ് 3 എടുത്താലും ഏകദേശം കംപ്ലീറ്റ് ആണ് പോർഷൻസ് ഒക്കെ. അപ്പം കംപ്ലീറ്റ് ആയിട്ടുള്ള പോർഷൻസ് നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റ് ആണോ വേണ്ടത് ആ പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്ത് പഠിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം ടോട്ടലി 201 വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പൊ ഏത് വീഡിയോ ആണ്, ഏത് സബ്ജക്റ്റ് ആണ് നിങ്ങൾക്ക് വേണ്ടത് അത് സെലക്ട് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ് സീരീസ് ഇവിടെ നിങ്ങൾക്ക് കാണാം. മോക്ക് ടെസ്റ്റുകൾ ഉണ്ട്, അതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ക്രാഷ് കോഴ്സ് നമ്മൾ ഇടയ്ക്ക് കണ്ടക്ട് ചെയ്യാൻ ഉണ്ടായി, അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നിരുന്നാൽ കൂടി അതിലൊരു 16 ദിവസത്തെ എക്സാം എന്ന രീതിയിൽ ഒരു 16 സെറ്റ് 25 ക്വസ്റ്റ്യൻസ് വീതമുണ്ട്. അപ്പൊ അതും കയറി നോക്കുക. ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സഹായിക്കും. പിന്നെ കുറച്ച് ക്യാപ്സ്യൂൾ ക്ലാസ്സസ് ഉണ്ട്, അതായത് ട്രാൻസ്പോർട്ടേഷൻ, സർവേയിങ്, അതുപോലെ തന്നെ നമ്മുടെ RCC അങ്ങനെയൊക്കെ കുറച്ച് ക്യാപ്സ്യൂൾ ക്ലാസ്സസ് ആയിട്ട് ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷന് സഹായിക്കുന്ന കുറച്ച് വീഡിയോസും കൂടി അവൈലബിൾ ആണ്. പിന്നെ ഇപ്പൊ നിങ്ങൾ ഏത് എക്സാമിന് വേണ്ടി ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ അപ്പൊ ആ എക്സാമിന് പർട്ടിക്കുലർ പോസ്റ്റിലേക്കുള്ള സാലറി ഡീറ്റെയിൽസ് അതൊക്കെ തന്നെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അപ്പം അതൊക്കെ കയറി നോക്കുക. വേറെ കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് അധികം ടൈം കളയാനില്ല, നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. പ്ലാസ്റ്റിക് ക്യാൻ ബി ബ്രോഡ്ലി ക്ലാസിഫൈഡ് ആസ്. പ്ലാസ്റ്റിക്കിനെ നമുക്ക് എങ്ങനെയൊക്കെ ക്ലാസിഫൈ ചെയ്യാം? മോണോമേഴ്സ് ആൻഡ് പോളിമേഴ്സ്, തെർമോസെറ്റിംഗ് ആൻഡ് തെർമോപ്ലാസ്റ്റിക്സ്, സോഫ്റ്റ് ആൻഡ് ഹാർഡ്, ഇലാസ്റ്റിക് ആൻഡ് റിജിഡ്. അപ്പൊ നമുക്കറിയാം നമ്മുടെ പ്ലാസ്റ്റിക് നോർമലി 2 ടൈപ്പ് ആണ് ഉണ്ടാവാറുള്ളത്, തെർമോസെറ്റിംഗ് ആൻഡ് തെർമോപ്ലാസ്റ്റിക് ആണ്. നമ്മൾ ഡീറ്റെയിലേക്ക് പോവാം. എന്താണ് മോണോമർ ആൻഡ് പോളിമർ? മോണോമേഴ്സ് കമ്പൈൻ ചെയ്താണ് പോളിമേഴ്സ് ഫോം ചെയ്യുന്നത്. അത് നമുക്ക് ഇവിടെ വലിയ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഓപ്ഷൻ അല്ല. സോ യുവർ ആൻസർ ഇസ് ഓപ്ഷൻ ബി. നമുക്ക് അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോവാം. ഓക്കെ, അപ്പൊ നമുക്ക് പ്ലാസ്റ്റിക്കിന് നമുക്ക് കുറച്ച് രീതിയിൽ ക്ലാസിഫൈ ചെയ്യാം, അതൊന്ന് നോക്കാം. ഫസ്റ്റ് ക്ലാസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ബേസ്ഡ് ഓൺ റിയാക്ഷൻ വിത്ത് ഹീറ്റ്. അതായത് ഹീറ്റിനോട് റിയാക്ട് ചെയ്യുമ്പോൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതാണ് ആദ്യത്തെ ക്ലാസിഫിക്കേഷൻ. അതിൽ വരുന്നതാണ് ഈ പറഞ്ഞ തെർമോപ്ലാസ്റ്റിക്കും. തെർമോ എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാം ഇറ്റ് ഇസ് ഹീറ്റ് അല്ലെ. അപ്പൊ തെർമോപ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക്കും, ഇത് രണ്ടുമാണ് നമ്മുടെ റിയാക്ഷൻ വിത്ത് ഹീറ്റിൽ വരുന്ന ക്ലാസിഫിക്കേഷൻ. ഓക്കെ, ഇനി സെക്കൻഡ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രക്ചർ വെച്ചിട്ടാണ്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലേക്ക് പോവാട്ടോ. സെക്കൻഡ് വൺ ഇസ് സ്ട്രക്ചർ ആണ്. സ്ട്രക്ചർ വെച്ചിട്ട് there are 2 types, homogeneous and heterogeneous. പേരിൽ തന്നെയുണ്ട്, ഹോമോജീനിയസ് ഒരേ നേച്ചർ ആയിരിക്കും, ഹെട്രോജീനിയസ് എന്തായിരിക്കും? ഡിഫറെന്റ് നേച്ചർ ആയിരിക്കും. അപ്പം
structure, homogeneous and heterogeneous. Okay. And third one is physical and chemical properties. So ഇത്തിരി വലുതാണ്, നമുക്ക് താഴെ എഴുതാം. Physical and chemical properties. Physical and chemical properties വെച്ചിട്ട് ഒരു third classification ഉണ്ട്. Okay, physical and chemical properties വെച്ചിട്ട് you are having rigid plastic, അതുപോലെ തന്നെ semi rigid plastic, and third one is soft plastic, and last one is elastomers. Okay, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ പ്ലാസ്റ്റിക്കിന്റെ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. നമുക്ക് മെയിൻലി മൂന്നെണ്ണമാണ്: റിയാക്ഷൻ വിത്ത് ഹീറ്റ്, സ്ട്രക്ചർ, ഫിസിക്കൽ ആൻഡ് കെമിക്കൽ പ്രോപ്പർട്ടീസ്. അപ്പൊ നമ്മൾ ഇവിടെ ഡീൽ ചെയ്യാൻ പോകുന്നത് റിയാക്ഷൻ വിത്ത് ഹീറ്റ് വെച്ചിട്ടുള്ള ക്ലാസിഫിക്കേഷൻ. നമുക്ക് അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കും തെർമോപ്ലാസ്റ്റിക്സും തമ്മിലുള്ള വ്യത്യാസം നോക്കാം. The primary physical difference is that thermoplastic can be remelted back into a liquid. തെർമോപ്ലാസ്റ്റിക്കിനെ നമുക്ക് റീമെൽറ്റ് ചെയ്ത് ലിക്വിഡ് ആക്കി മാറ്റാൻ പറ്റും. whereas thermoset plastic always remain in a permanent solid state. പേരിൽ തന്നെ ഉണ്ട് തെർമോസെറ്റ്, അതായത് ടെമ്പറേച്ചർ വഴി അത് സെറ്റ് ആയി എപ്പോഴും ഒരു സോളിഡ് സ്റ്റേറ്റിൽ മാത്രം റിമെയിൻ ചെയ്യുന്ന ടൈപ്പ് ഓഫ് പ്ലാസ്റ്റിക്കിനെയാണ് തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. തെർമോപ്ലാസ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റീമെൽറ്റ് ചെയ്ത് ബാക്ക് ഇൻടു ലിക്വിഡ് ആക്കി മാറ്റാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ തെർമോപ്ലാസ്റ്റിക്സിന് നിങ്ങൾ ഒരു ബട്ടർ ആയിട്ട് നമുക്കൊന്ന് സിമിലാരിറ്റി പറയാം. അതായത് ബട്ടറിനെ നമുക്ക് എത്ര സമയത്ത് വേണമെങ്കിലും ചൂടാക്കി ലിക്വിഡ് ആക്കി മാറ്റാൻ പറ്റും, അതുപോലെ തിരിച്ച് സോളിഡ് ആക്കാൻ പറ്റും. സെയിം തന്നെയാണ് തെർമോപ്ലാസ്റ്റിക്. പക്ഷെ തെർമോസെറ്റ് പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ വൺസ് ഇപ്പൊ നമുക്ക് ബ്രെഡ് ഒക്കെ ഫൈനലി നമുക്ക് ഒരു ഫോമിലായി കഴിഞ്ഞാൽ, ബ്രെഡ് ബിസ്ക്കറ്റ് ഒക്കെ നമ്മൾ ഒരു ഫോമിലാക്കി കഴിഞ്ഞാൽ പിന്നീട് അതിനെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അല്ലെ, ലിക്വിഡ് ആയിട്ട് ഒന്നും മാറ്റാൻ പറ്റത്തില്ല. അതാണ് തെർമോസെറ്റ് പ്ലാസ്റ്റിക്. ഓക്കെ, ഇനി ഇതിന് രണ്ടിനും എക്സാമ്പിൾ നോക്കാം. നമുക്ക് തെർമോപ്ലാസ്റ്റിക്സിന് എക്സാമ്പിൾ അപ്പൊ അത് എഴുതാം. തെർമോപ്ലാസ്റ്റിക്സ് ചോദിക്കാറുള്ളതാണ് എക്സാമ്പിൾസ് കേട്ടോ. അപ്പൊ തെർമോപ്ലാസ്റ്റിക്സിന് എക്സാമ്പിൾ നോക്കാം. തെർമോപ്ലാസ്റ്റിക്സിന് എക്സാമ്പിൾ ആണ് PVC വരും, പോളിവിനൈൽ ക്ലോറൈഡ് ആണ് PVC. അതുപോലെ തന്നെ പോളി അമൈഡ് വരും, അതുപോലെ തന്നെ പോളിസ്റ്റൈറീൻ വരും. ഓക്കെ, ഇത്രയുമാണ് തെർമോപ്ലാസ്റ്റിക്സിന് എക്സാമ്പിൾ വരുന്നത്. ആൻഡ് നെക്സ്റ്റ് ഇസ് തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്. തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്സിന് എക്സാമ്പിൾ എപ്പോക്സീസ് ആണ് ഏറ്റവും മേജർ ആയിട്ടുള്ളത്. എപ്പോക്സീസ് വരാം, അതുപോലെ തന്നെ പോളിയെസ്റ്റേഴ്സ് വരാം, നൈലോൺ, അതുപോലെ തന്നെ സിലിക്കോൺസ് എക്സെട്ര. ഇതാണ് എക്സാമ്പിൾസ്. അപ്പൊ ഈ രണ്ട് എക്സാമ്പിൾസ് കൂടി ഓർത്ത് വെക്കുക. പിന്നെ തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കിന്റെ ആ ഒരു ടെമ്പറേച്ചർ റേഞ്ച്, അതായത് ഹീറ്റ് ചെയ്യുന്ന ആ ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ 127 to 177 ഡിഗ്രി സെൽഷ്യസ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു റേഞ്ചിലാണ് ടെക്സ്റ്റ് ബുക്സിൽ കാണാറുള്ളത്. 127 to 177 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ തെർമോപ്ലാസ്റ്റിക്സും തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്സും തമ്മിലുള്ള വ്യത്യാസം. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതിന്റെ എക്സാമ്പിൾ ഓർക്കുക, ബട്ടറും അതുപോലെ തന്നെ ബ്രെഡും ഓർക്കുക. തെർമോപ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ ബട്ടർ ആണ്, അതായത് നമുക്ക് മെൽറ്റ് ചെയ്ത് കൂൾ ചെയ്താൽ വീണ്ടും സോളിഡ് ആവും, മെൽറ്റ് ചെയ്താൽ വീണ്ടും എന്താവും, ലിക്വിഡ് ഫോമിലാവും, അങ്ങനെ മാറ്റാൻ പറ്റുന്നതാണ് തെർമോപ്ലാസ്റ്റിക്. തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക് പറഞ്ഞാൽ വൺസ് സോളിഡ് ആയി കഴിഞ്ഞാൽ പിന്നെ അതിനെ മാറ്റാൻ പറ്റത്തില്ല. ഫോർ എക്സാമ്പിൾ ബ്രെഡോ ബിസ്ക്കറ്റോ അങ്ങനെ സോളിഡ് ആയിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്ത് ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് എക്സാമ്പിൾ ആക്കി വെക്കുക. ഓക്കെ, സോ സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. ഇൻ ദ ഫ്രാക്ഷണൽ ഡെസ്റ്റിലേഷൻ ഓഫ് ക്രൂഡ് ഓയിൽ, the components of crude which do not evaporate. അതായത് നമ്മുടെ ക്രൂഡ് ഓയിലിന്റെ ഫ്രാക്ഷണൽ ഡെസ്റ്റിലേഷന്റെ സമയത്ത് ഏത് കമ്പണന്റ് ആണ് ഇവാപറേറ്റ് ചെയ്ത് പോവാത്ത? ഓപ്ഷൻ എ കറസിൻ, ബി സ്പിരിറ്റ്, സി ബിറ്റുമൻ, ഓപ്ഷൻ ഡി ഫ്യൂവൽ ഓയിൽ. അപ്പൊ ഇവിടെ വരുന്ന ആൻസർ ബിറ്റുമൻ ആണ്. ബിറ്റുമൻ ഇവാപറേറ്റ് ചെയ്ത് പോകത്തില്ല. ഓക്കെ, അപ്പൊ നമുക്ക് ബിറ്റുമന്റെ കുറച്ച് പ്രോപ്പർട്ടീസ് നോക്കാം. എന്താണ് ബിറ്റുമൻ എന്ന് പറഞ്ഞാൽ? ആക്ച്വലി ഇറ്റ് ഇസ് നമുക്കറിയാം, നമുക്ക് ഒട്ടിപ്പിടിക്കുന്ന ഒരു ബ്ലാക്ക് ടെക്സ്ചറുള്ള വിസ്കസ് ലിക്വിഡ് ആണ്. വിസ്കസിറ്റി ഉള്ള, നമുക്കറിയാലോ, നമ്മൾ ബിറ്റുമൻ ലാബിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വിസ്കസിറ്റി ഉള്ള ഒരു ലിക്വിഡ് ആണ് അത്. ആക്ച്വലി ഇറ്റ് ഇസ് എ സെമി സോളിഡ് ഫോം ഓഫ് പെട്രോളിയം. അത് ഓർത്ത് വെക്കുക കേട്ടോ. സെമി സോളിഡ് ഫോം ഓഫ് പെട്രോളിയം ആണ് എന്ത്, നമ്മുടെ ബിറ്റുമൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത്ര ഓർത്ത് വെക്കുക. വിസ്കസ് ലിക്വിഡ് ആണ്, സെമി സോളിഡ് ഫോം ഓഫ് പെട്രോളിയം ആണ് ബിറ്റുമൻ എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി അടുത്ത നമുക്ക് കുറച്ച്
കുറച്ച് കാര്യങ്ങളും കൂടെ ഇതിന്റെ റിലേറ്റഡ് ആയിട്ടൊന്ന് പഠിക്കാം. ആദ്യത്തേത് ആസ്ഫാൾട്ട്. ആസ്ഫാൾട്ട് എന്താണെന്ന് നോക്കാം. ആസ്ഫാൾട്ട് എന്താണ്? ആസ്ഫാൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ്സ് എ മിക്സ്ചർ. അതൊരു മിക്സ്ചർ ആണ്. ആരൊക്കെയാണ് അതിനകത്തുള്ളത്? ബിറ്റുമൻ ഉണ്ടാവും, പ്ലസ് സാൻഡ് ഉണ്ടാവും, പ്ലസ് സാൻഡ് ആൻഡ് അഗ്രിഗേറ്റ്, ഇങ്ങനെയാണ് പറയാറ്. ബിറ്റുമനും സാൻഡും അഗ്രിഗേറ്റും കൂടെ ചേരുന്ന ആ ഒരു മിക്സ്ചറിനെയാണ് നമ്മൾ, അല്ലെങ്കിൽ കോമ്പോസിറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആസ്ഫാൾട്ട് എന്ന് പറയും. ഓക്കെ, ഇനി നമ്മൾ ഓൾറെഡി നേരത്തെ ബിറ്റുമനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു ബിറ്റുമൻ? ബിറ്റുമൻ ഒരു ബ്ലാക്ക് സ്റ്റിക്കി വിസ്കസ് ആയിട്ടുള്ള ഒരു ലിക്വിഡ് അല്ലെങ്കിൽ സെമി സോളിഡ് ഫോം ആണ്. ഓക്കെ, സെമി സോളിഡ് ഫോം ഓഫ് ലിക്വിഡ് എന്ന് പറയാൻ പറ്റത്തില്ല, വിസ്കോസിറ്റി ആണ്. ഇറ്റ്സ് ആക്ച്വലി സെമി സോളിഡ് ഫോം. സെമി സോളിഡ് ഫോം ഓഫ് പെട്രോളിയത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബിറ്റുമൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എങ്ങനെയാണ് നമുക്ക് ബിറ്റുമൻ കിട്ടുന്നത്? ബിറ്റുമൻ കിട്ടുന്നത്, ഇത് ചോദിക്കാറുണ്ട്, ബിറ്റുമൻ ഇസ് ഒബ്റ്റെയിൻഡ് ബൈ ദ ഡിസ്റ്റിലേഷൻ ഓഫ് ക്രൂഡ് പെട്രോളിയം. അത് ഓർത്ത് വെക്കാം. ഡിസ്റ്റിലേഷൻ ഓഫ് ക്രൂഡ് പെട്രോളിയം. ക്രൂഡ് പെട്രോളിയത്തിന്റെ ഡിസ്റ്റിലേഷൻ വഴി കിട്ടുന്നതാണ് നമുക്ക് എന്ത്? പെട്രോളിയം. ഓക്കെ, അപ്പൊ ഇത് ഓർത്ത് വെക്കാം. ബിറ്റുമൻ ഇസ് ഒബ്റ്റെയിൻഡ് ബൈ ദ ഡിസ്റ്റിലേഷൻ ഓഫ് ക്രൂഡ് പെട്രോളിയം. ഓക്കെ, ഇനി അടുത്തത് കോൾട്ടാർ ആണ്. കോൾട്ടാർ. കോൾട്ടാറും എന്താണ്? ഡിസ്ട്രക്റ്റീവ് ഡിസ്റ്റിലേഷൻ ഓഫ് കോക്ക്. കോക്കിൽ, നമ്മുടെ കോക്കിന്റെ ഡിസ്ട്രക്റ്റീവ് ഡിസ്റ്റിലേഷൻ വഴി കിട്ടുന്നതാണ് ഡിസ്ട്രക്റ്റീവ് ഡിസ്റ്റിലേഷൻ. ഡിസ്ട്രക്റ്റീവ് ഡിസ്റ്റിലേഷൻ എന്ന് പറഞ്ഞാൽ കമ്പണൻസ് ഡിസ്ട്രക്റ്റ് ആയി പോകും. അത് നിങ്ങൾ അത് ജസ്റ്റ് ഡിസ്ട്രക്ട്, രണ്ട് ഡിസ്റ്റിലേഷൻ തന്നെ പല ഫോമിലുണ്ട്. അപ്പൊ ബിറ്റുമൻ ഉണ്ടാവുന്നത് ഡിസ്റ്റിലേഷൻ ഓഫ് ക്രൂഡ് പെട്രോളിയം വഴിയും, കോൾട്ടാർ ഉണ്ടാവുന്നത് കോക്കിന്റെ ഡിസ്ട്രക്റ്റീവ് ഡിസ്റ്റിലേഷൻ വഴിയാണ്. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് ഓർത്തു വെക്കുക കേട്ടോ. അപ്പൊ നമ്മൾ എന്താണ് പറഞ്ഞത്? ബിറ്റുമൻ എന്താണെന്ന് പറഞ്ഞു, ആസ്ഫാൾട്ട് എന്താണെന്ന് പറഞ്ഞു, ബിറ്റുമൻ എങ്ങനെ കിട്ടുന്നു, കോൾട്ടാർ എങ്ങനെ കിട്ടുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. ഓക്കെ, അതായത് ഡിസ്ട്രക്റ്റീവ് ഡിസ്റ്റിലേഷൻ ഓഫ് കോക്ക് നമ്മൾ ചെയ്യുന്നത് ആക്ച്വലി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എയറിന്റെ ആബ്സെൻസിൽ ഹീറ്റ് ചെയ്യും. അതാണ് ചെയ്യുന്നത് കൂടുതൽ. അപ്പൊ അത്ര ഡീറ്റെയിലോട്ടൊന്നും പോകണ്ട, ജസ്റ്റ് ഇത്രയും 3 കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക കേട്ടോ. ആസ്ഫാൾട്ട് എന്ന് പറഞ്ഞാൽ ബിറ്റുമന്റെയും സാൻഡിന്റെയും അഗ്രിഗേറ്റിന്റെ ഒരു കോമ്പോസിറ്റ് ആണ്. ബിറ്റുമൻ എന്ന് പറഞ്ഞാൽ ക്രൂഡ് പെട്രോളിയത്തിന്റെ ഡിസ്റ്റിലേഷൻ വഴി കിട്ടുന്നു. കോൾട്ടാർ എന്ന് പറഞ്ഞാൽ കോക്കിന്റെ ഡിസ്ട്രക്റ്റീവ് ഡിസ്റ്റിലേഷൻ വഴി കിട്ടുന്നു. ഇത്രയും കാര്യങ്ങളൊന്നും അറിഞ്ഞിരിക്കുക കേട്ടോ അതിനകത്ത്. അപ്പൊ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? നമ്മുടെ ക്രൂഡ് ഓയിലിന്റെ ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷന്റെ സമയത്ത് ഏത് കമ്പണന്റ് ആണ് ഇവാപറേറ്റ് ചെയ്ത് പോകാത്തത്? സ്പിരിറ്റ് ഒക്കെ പോവും, ഫ്യൂൽ ഓയിൽ, കെറസിൻ ഒന്നും അല്ല. ആൻസർ വരുന്ന ഓപ്ഷൻ സി ആയിട്ടുള്ള ബിറ്റുമൻ ആയിരുന്നു. ഓക്കെ, അപ്പൊ അതിന്റെ റിലേറ്റഡ് കുറച്ച് കാര്യങ്ങളൊന്നും പറഞ്ഞു, ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. അടുത്ത ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആണ്. വിച്ച് ടൈപ്പ് ഓഫ് ഫ്ലോറിംഗ് ഇസ് സ്യൂട്ടബിൾ ഫോർ യൂസ് ഇൻ ചർച്ചസ്, തിയേറ്റേഴ്സ്, പബ്ലിക് ലൈബ്രറീസ് ആൻഡ് അതർ പ്ലേസസ് വെയർ നോയ്സ്ലെസ് ഫ്ലോർ കവറിംഗ് ഇസ് റിക്വയർഡ്? നോയ്സ്, ഞാൻ ഫ്ലോർ പഠിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് നോയ്സ് ഒരു എന്താ പറയുക, നോയ്സ് ഐസൊലേഷൻ വേണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നത് മിക്കവാറും ഏത് ടൈപ്പ് ഓഫ് ഫ്ലോറിംഗ് ആയിരിക്കും? കോർക്ക് ഫ്ലോറിംഗ് ആയിരിക്കും. വുഡൻ ഫ്ലോറിംഗും നല്ലത് തന്നെയാണ്, പക്ഷെ കോക്ക് ഫ്ലോറിംഗ് ആണ് കുറച്ചും കൂടി മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ആയിട്ട് ആൻസർ വരുന്നത്. അപ്പൊ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ അത് ഓർത്ത് വെക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എളുപ്പമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. വിച്ച് ഓഫ് ദ ഫോളോയിങ് ഇസ് നോട്ട് എ കോൺസ്റ്റിറ്റ്യൂവന്റ് ഓഫ് പെയിന്റ്? പെയിന്റിന്റെ കോൺസ്റ്റിറ്റ്യൂവന്റ് അല്ലാത്തത് ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. അയൺ ഓക്സൈഡ്, സോഡിയം ക്ലോറൈഡ്, ടർപ്പന്റൈൻ ഓയിൽ, ലിൻസീഡ് ഓയിൽ. ഓക്കെ, അപ്പൊ ഇതിനകത്ത് നമുക്ക് അയൺ ഓക്സൈഡ് ആണോ? അയൺ ഓക്സൈഡ് നമ്മൾ നമ്മുടെ പെയിന്റിൽ ഉപയോഗിക്കാറുണ്ട്. എന്തായിട്ടാണ് ഉപയോഗിക്കാറുള്ളത്? അയൺ ഓക്സൈഡ് നമ്മൾ ബേസ് ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇനി സോഡിയം ക്ലോറൈഡ്, സോഡിയം ക്ലോറൈഡ് അങ്ങനെ കേട്ടിട്ടില്ല. ദെൻ ടർപ്പന്റൈൻ ഓയിൽ നമ്മൾ തിന്നർ ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പൊ അതും പെയിന്റിനകത്ത് വരുന്നതാണ്, തിന്നർ ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. ദെൻ ലിൻസീഡ് ഓയിൽ എന്തായാലും ഉണ്ട്. ലിൻസീഡ് ഓയിൽ എന്തായിട്ടാണ് ഉപയോഗിക്കുന്നത്? നമ്മൾ വെഹിക്കിൾ ആയിട്ട് ഉപയോഗിക്കുക. അപ്പൊ എന്താണ് നമുക്ക് ഇതിനകത്ത് വരാത്തത്? പെയിന്റിനകത്ത് വരാത്ത ഇൻഗ്രീഡിയന്റ് സോഡിയം ക്ലോറൈഡ് ആണ്. സോ യുവർ ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ബാക്കി ബേസ് എന്താണെന്നും തിന്നർ എന്താണെന്നും വെഹിക്കിൾ എന്താണെന്നും അതിന് ആരെയൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ളത് നോക്കാം. അടുത്ത ചോദ്യം നോക്കാം. പെയിന്റ്സ് വിത്ത് വൈറ്റ് ലെഡ് ബേസ് ആർ സ്യൂട്ടബിൾ ഫോർ ദ പെയിന്റിംഗ് ഓഫ്? വളരെ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. വൈറ്റ് ലെഡ് ബേസ് ഉള്ള പെയിന്റ് എന്തിന്റെ പെയിന്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നു? ഇവിടെ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് ചില സമയത്ത് ചോദിക്കാറുള്ളത് വൈറ്റ് ലെഡ് ബേസ് ഉള്ള പെയിന്റ് ഏത് വർക്കിന് ഉപയോഗിക്കാറില്ല എന്നും ചോദ്യം വരാറ്. ഇവിടെ സ്യൂട്ടബിൾ ഫോർ ഏത് പെയിന്റിങ്ങിനാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ വൈറ്റ് ലെഡ് ബേസ് ഉണ്ടെങ്കിൽ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ വൈറ്റ് ലെഡ് ബേസ് ഉള്ള പെയിന്റ് ഡസ് നോട്ട് പ്രൊട്ടക്ട് ഫ്രം
റസ്റ്റിംഗിൽ നിന്ന് അല്ലെങ്കിൽ തുരുമ്പ് പിടിക്കുന്നതിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാറില്ല വൈറ്റ് ലെഡ് ബേസ് ഉള്ള പെയിന്റ്. അപ്പൊ ആർക്ക് ഉപയോഗിക്കാൻ പാടില്ല? നമ്മുടെ അയൺ വർക്ക് അതുപോലെ തന്നെ നമ്മുടെ മെറ്റാലിക് വർക്കുകൾക്കൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പം ഇവിടെ അയൺ വർക്ക് ഉണ്ടോ? ഓപ്ഷൻ ഇവിടെ നമുക്ക് എന്താണ് ചോദ്യം? വിത്ത് വൈറ്റ് ലെഡ് ബേസ് ആർ സ്യൂട്ടബിൾ ഫോർ, ആർക്കാണ് സ്യൂട്ടബിൾ എന്നാണ്. ചില കേസ് ആർ നോട്ട് എന്നും പറഞ്ഞ് ചോദിക്കാറുണ്ട്. അപ്പൊ രണ്ട് രീതിയിൽ ഈ ക്വസ്റ്റ്യൻ കണ്ടുവരാറുണ്ട്. അപ്പൊ ആർ സ്യൂട്ടബിൾ ഫോർ ആർക്കാണ്? വുഡ് വർക്ക്, അയൺ വർക്ക്, ബോത്ത് ഓഫ് ദീസ്, നൺ ഓഫ് ദീസ്. വുഡ് വർക്കിന് റസ്റ്റിംഗിന്റെ പ്രശ്നമൊന്നും വരത്തില്ലല്ലോ, സോ യു ക്യാൻ യൂസ് ഇറ്റ് ഫോർ വുഡ് വർക്ക്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അപ്പൊ ഒരു കാര്യം ഓർത്തുക, ഇവിടെ അയൺ വർക്കിനാണെങ്കിൽ നമുക്ക് വൈറ്റ് ലെഡ് വരുന്നത് ഉപയോഗിക്കാൻ പാടില്ല, ബിക്കോസ് റസ്റ്റിംഗ് അത് പ്രിവെന്റ് ചെയ്യത്തില്ല. പകരം ആര് ബേസ് വരുന്നത് ഉപയോഗിക്കണം? റെഡ് ലെഡ് ബേസ് ആയിട്ട് വരുന്നത് ഉപയോഗിക്കണം. അപ്പൊ അതുകൂടെ ഇവിടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. റെഡ് ലെഡ് ബേസ് ആയിട്ട് വരുന്നത് അയൺ വർക്കിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ റസ്റ്റിംഗ് ഒക്കെ പ്രിവെന്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഒരു പോയിന്റ് നോട്ട് ചെയ്ത് വെക്കുക. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ വൈറ്റ് ലെഡ് ബേസ് വരുന്നത് ആർ സ്യൂട്ടബിൾ ഫോർ എന്ന് ചോദിക്കാറുണ്ട്, ആർ നോട്ട് സ്യൂട്ടബിൾ ഫോർ. അതുപോലെ തന്നെ റെഡ് ലെഡ് ബേസും കൂടി അതിന്റെ കൂടെ ഓർത്ത് വെക്കുക. റെഡ് ലെഡ് ബേസ് വരുന്നതാണ് അയൺ വർക്കിന് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, ഡ്യൂക്കോ പെയിന്റ്സ്. ഡ്യൂക്കോ പെയിന്റ്സിന്റെ പ്രത്യേകത എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഡ്യൂക്കോ പെയിന്റ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു നമ്മുടെ വുഡൻ കവറിങ്, അതായത് വുഡിനൊക്കെ കവർ ചെയ്യാൻ കൊടുക്കുന്ന ഒരു ടൈപ്പ് ഓഫ് പെയിന്റ് ആണ്. വുഡ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ടൈപ്പ് ഓഫ് പെയിന്റിനെയാണ് നമ്മൾ ഡ്യൂക്കോ പെയിന്റ് എന്ന് പറയുന്നത്. അപ്പൊ ആക്ച്വലി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഒപ്പേക്ക് പെയിന്റ് ആണ്. ഒപ്പേക്ക് എന്ന് പറഞ്ഞാൽ അറിയാലോ, നമുക്ക് വെളിച്ചം കാണാൻ പറ്റില്ല. അപ്പൊ വുഡിനൊക്കെ നമ്മൾ ഒരു ഒപ്പേക്ക് കോട്ടിങ് കൊടുക്കുന്ന ഒരു ടൈപ്പ് ഓഫ് പെയിന്റ് ആണ് ഡ്യൂക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഓക്കെ. അപ്പം നമ്മൾ അപ്പൊ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വില കുറവുള്ള ഫംഗ്ഷൻ ഉണ്ടല്ലോ, ഫർണിച്ചർ ഉണ്ടല്ലോ, ഓർഡിനറി ഫർണിച്ചർ, അതായത് നല്ല ഫിനിഷിംഗ് ഒന്നും ഇല്ലാത്ത ഫർണിച്ചർ നമ്മൾ ഈ ഡ്യൂക്കോ പെയിന്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അകത്തുള്ള, അതായത് വുഡ് ഇപ്പൊ ഇത്തിരി ക്വാളിറ്റി കുറവാണ്, അതിന്റെ പുറത്ത് എന്തെങ്കിലുമൊക്കെ ഇപ്പൊ നോട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, എന്തെങ്കിലും ഡിഫക്റ്റ് ഉള്ള ടിമ്പർ വെച്ചുണ്ടാക്കിയ വുഡ് വർക്ക് ആണെങ്കിൽ കൂടി ഈ വുഡ് വർക്കിന്റെ പുറത്ത് നമ്മൾ ഡ്യൂക്കോ പെയിന്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പ്രത്യേകത, ഇത് ഒപ്പേക്ക് ആയതുകൊണ്ട്, ഒപ്പേക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ലൈറ്റിനെ കടത്തി വിടത്തില്ല, അതായത് ട്രാൻസ്പെറന്റ് അല്ല, നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പൊ ഈ വുഡിനെ മൊത്തത്തിൽ കവർ ചെയ്യും. അപ്പൊ എത്ര വില കുറഞ്ഞ ക്വാളിറ്റി ഉള്ള ഫർണിച്ചർ ആണെങ്കിലും ഈ ഡ്യൂക്കോ പെയിന്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിന് ഇച്ചിരി എക്സ്പെൻസീവ് ഫർണിച്ചർ ഒരു ലുക്ക് കൊടുക്കാൻ പറ്റും. അതായത് ഡ്യൂക്കോ പെയിന്റ് ആണ് സാധാരണ ഇപ്പൊ എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഈ വിലക്കുറവിന് ഫർണിച്ചേഴ്സ് ഒക്കെ കിട്ടത്തില്ല, ആക്ച്വലി ഡ്യൂക്കോ പെയിന്റ് അടിച്ചതാണ്. നമ്മൾ ഡ്യൂക്കോ പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഫർണിച്ചറിന്റെ അല്ലെങ്കിൽ ആ വുഡ് വർക്കിന്റെ ഡിഫക്റ്റ് പുറത്ത് കാണത്തില്ല, നല്ല രീതിയിൽ പെയിന്റ് അടിച്ചു കൊടുക്കും. അപ്പൊ നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. അപ്പൊ അതാണ് ഡ്യൂക്കോ പെയിന്റ്. ആക്ച്വലി ഡ്യൂക്കോ പെയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു സെല്ലോസ് പെയിന്റ് ആണ്. അപ്പൊ അത് ഓർത്ത് വെക്കുക. വാട്ടർ പെയിന്റും ബിറ്റുമിനസ് പെയിന്റും ഓയിൽ പെയിന്റും ഒന്നല്ല, ഒരു സെല്ലോസ് പെയിന്റ് ആണ്. ഓക്കെ. അപ്പൊ ഒരു ഒപ്പേക്ക് പെയിന്റ് ആണ് ഡ്യൂക്കോ. അതിന് നമുക്കൊരു ലക്സോറിയസ് അതുപോലെ തന്നെ എക്സ്പെൻസീവ് ലുക്ക് ഒക്കെ നമ്മുടെ ഓർഡിനറി ഫർണിച്ചേഴ്സിന് കൊടുക്കാൻ ഡ്യൂക്കോ പെയിന്റ് സഹായിക്കും. ഓക്കെ. ഓക്കെ. അപ്പൊ നമുക്ക് ഇനി ഇൻഗ്രീഡിയൻസ് ഓഫ് പെയിന്റ് ഒന്ന് നോക്കാം. പെയിന്റിന്റെ മേജർ ഇൻഗ്രീഡിയൻസും അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കുന്ന എല്ലാം മെൻഷൻ ചെയ്ത് പറയാം. ഓക്കെ. അപ്പൊ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ബേസ് ആണ്. ആദ്യത്തെ ഇൻഗ്രീഡിയന്റ് ബേസ് ആണ്. എന്താണ് ബേസിന്റെ പ്രത്യേകത? ഇങ്ങനെയാണ് ചോദ്യം വരുന്നത്. സോളിഡ് സബ്സ്റ്റൻസ് വിച്ച് ഫോംസ് ദ ബൾക്ക് ഓഫ് എ പെയിന്റ് എന്ന് ചോദിച്ചാൽ ആരാണ്? ബേസ് ആണ്. ഓക്കെ. ബൾക്ക്, BB എന്ന് ഓർത്താൽ മതി. സോളിഡ് സബ്സ്റ്റൻസ് വിച്ച് ഫോംസ് ദ ബൾക്ക് ഓഫ് എ പെയിന്റ്. ഒരു പെയിന്റിന്റെ ബൾക്ക് ഫോം ചെയ്യുന്ന ഇൻഗ്രീഡിയന്റ് ഏതാണ്? സോളിഡ് സബ്സ്റ്റൻസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇറ്റ് ഈസ് ബേസ്. ഇനി ബേസിന് കുറച്ച് അധികം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതായത് ബേസ് ആയിട്ട് ഉപയോഗിക്കുന്ന, ആദ്യം നമ്മൾ ഉപയോഗിക്കുന്നത് വൈറ്റ് ലെഡ് ആണ്. വൈറ്റ് ലെഡ് ആണ്. വൈറ്റ് ലെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് ഇസ് കാർബണേറ്റ് ഓഫ് ലെഡ്. ലെഡിന്റെ കാർബണേറ്റിനെയാണ് നമ്മൾ വൈറ്റ് ലെഡ് എന്ന് പറയുന്നത്. അപ്പൊ വൈറ്റ് ലെഡ് ഓർ കാർബണേറ്റ് ഓഫ് ലെഡ് എന്ന് നമുക്ക് പഠിക്കാം. ഓക്കെ. ആൻഡ് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇറ്റ് ഇസ് പോയിസണസ് ആണ്, വളരെയധികം പോയിസണസ് ആണ്. പിന്നെ അതുപോലെ തന്നെ സൾഫറുമായി എക്സ്പോസ്ഡ് ആകുമ്പോൾ പെട്ടെന്ന് ഡിസ്കളേർഡ് ആയി പോകും. അതായത് ഡിസ്കളേർഡ് വെൻ എക്സ്പോസ്ഡ് ടു സൾഫർ. സൾഫറുമായി എക്സ്പോസ്ഡ് ആകുമ്പോൾ ഡിസ്കളേർഡ് ആയി പോവാറുണ്ട്. ആരാണ്? വൈറ്റ് ലെഡ്. ഓക്കെ. ഇനി ഇവിടെ മേജർ പോയിന്റ്, അതായത് വളരെ നമ്മൾ നേരത്തെ ക്വസ്റ്റ്യൻ കണ്ടതാണ്, കൊറോഷൻ റെസിസ്റ്റൻസ് വളരെ കുറവാണ്. കൊറോഷൻ റെസിസ്റ്റൻസ് ലോ ആണ്. അതുകൊണ്ട് തന്നെ ദേ ആർ യൂസ്ഡ് ഇൻ വുഡ് വർക്ക്സ്. വേറെ കളർ വെച്ച് എഴുതാം, ബിക്കോസ് ഇറ്റ്സ് ആൻ ഇമ്പോർട്ടന്റ് പോയിന്റ്. യൂസ്ഡ് ഇൻ വുഡ് വർക്ക്സ്. വുഡ് വർക്ക്സിൽ ഉപയോഗിക്കാറുള്ള ആരെയാണ് നമ്മൾ?
വൈറ്റ് ലെഡിനാണ്. എന്തുകൊണ്ടാണ് വുഡ് വർക്കിൽ ഉപയോഗിക്കുന്ന കൊറോഷൻ റെസിസ്റ്റൻസ് വളരെ കുറവായതുകൊണ്ട്. പിന്നെ വേറൊരു പ്രത്യേകത ബൾക്കിയാണ്, പെട്ടെന്ന് സ്പ്രെഡ് ആയിക്കോളും, ബൾക്കിയാണ്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ലെസ് കോസ്റ്റ് ആണ്, വളരെ കോസ്റ്റ് കുറവാണ്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് വൈറ്റ് ലെഡ് അല്ലെങ്കിൽ കാർബണേറ്റ് ഓഫ് ലെഡിനകത്ത് പഠിക്കാനുള്ള. പോയിസണസ് ആണ്, സൾഫറുമായി എക്സ്പോസ്ഡ് ആകുമ്പോൾ ഡിസ്കളർഡ് ആയി പോകുന്നു. കൊറോഷൻ റെസിസ്റ്റൻസ് വളരെ കുറവായതുകൊണ്ട് നമ്മൾ വുഡൻ വർക്ക്സിൽ മാത്രമാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ബൾക്കിയാണ്, ലെസ് കോസ്റ്റ് ആണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ ഇൻഗ്രീഡിയന്റ് ഇവിടെ തന്നെ എഴുതാണ്, റെഡ് ലെഡ് ആണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ്. റെഡ് ലെഡ് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഇസ് ഓക്സൈഡ് ഓഫ് ലെഡ്. ലെഡിന്റെ ഓക്സൈഡിനെയാണ് നമ്മൾ റെഡ് ലെഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ റെഡ് ലെഡിന്റെ പ്രത്യേകത ഇതുപോലെ തന്നെ പോയിസണസ് ആണ്. ലെഡ് വരുന്നതുകൊണ്ട് എന്തായാലും പോയിസണസ് ആയിരിക്കും, ലെഡ് വരുന്ന എല്ലാ കമ്പണൻസും. പിന്നെ ഇവിടെ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ കൊറോഷൻ റെസിസ്റ്റന്റ് ആണ്, കൊറോഷൻ റെസിസ്റ്റന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് ഇതിനെ മെറ്റാലിക് വർക്ക്സിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കേട്ടോ. അപ്പൊ കൊറോഷൻ റെസിസ്റ്റന്റ് ആയിട്ടുള്ളത് ആരാണ്? റെഡ് ലെഡ് ആണ്. ലെഡ് തന്നെ രണ്ടും. അപ്പൊ റെഡ് ലെഡ് എന്ന് പറഞ്ഞാൽ കൊറോഷൻ റെസിസ്റ്റന്റ് ആണ്, കൊറോഷൻ റെസിസ്റ്റ് ചെയ്യുന്ന റെഡ് ആണ്. അപ്പൊ റെഡ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് അയൺ എന്നൊക്കെ ഉള്ള കാര്യം ഓർമ്മ വരും. അപ്പൊ അയൺ ഒരു മെറ്റൽ ആണ്. അപ്പൊ മെറ്റലിന് നമുക്ക് എന്താണ് കൊറോഷൻ റെസിസ്റ്റൻസ് വേണം. അങ്ങനെ റെഡ് ലെഡ് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഓർത്ത് വെച്ചോളൂ, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. റെഡ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ അയൺ, നമ്മുടെ അയൺ ടാബ്ലറ്റ് ഒക്കെ റെഡ് കളറിലെ, അപ്പൊ റെഡ് കളറിൽ അയൺ എന്നുള്ള ഓർമ്മ വരും. അപ്പൊ റെഡ് ലെഡ് അയൺ ആണ്. അപ്പൊ അയണിനകത്ത് നമുക്ക് കൊറോഷൻ പാടില്ല. അപ്പൊ കൊറോഷൻ റെസിസ്റ്റന്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് റെഡ് ലെഡ് ആണ്. അങ്ങനെയൊക്കെ ഓർത്ത് വെക്കാം. നമ്മൾ അങ്ങനെ ക്ലബ് ചെയ്ത് പല കാര്യങ്ങളും ഓർത്ത് വെക്കണം കേട്ടോ. ഓക്കെ, അപ്പം ഇനി ഇതിന്റെ പ്രത്യേകത, ഇതിൽ നിന്നൊരു ചോദ്യം വരുന്നത് കെമിക്കൽ വിച്ച് ഇസ് യൂസ്ഡ് ബോത്ത് ഡ്രയർ ആൻഡ് ആസ് എ ബേസ്. അതായത് ഡ്രയർ ആയിട്ടും ബേസ് ആയിട്ടും ഉപയോഗിക്കപ്പെടുന്ന കെമിക്കൽ ഏതാണ്? കെമിക്കൽ വിച്ച് ഇസ് used as both dryer and base, both dryer and base. ഇത് ചോദ്യം ഇഷ്ടം പോലെ തവണ വന്നിട്ടുള്ളതാണ്. സ്റ്റാർ ഇട്ട് മാർക്ക് ചെയ്ത് പഠിച്ചോളൂ. കെമിക്കൽ വിച്ച് ഇസ് യൂസ്ഡ് ആസ് ബോത്ത് ഡ്രയർ ആൻഡ് ബേസ്. ഡ്രയർ ആയിട്ടും ബേസ് ആയിട്ടും നമ്മൾ ഒരേപോലെ ഉപയോഗിക്കാറുള്ള ഇൻഗ്രീഡിയന്റ് ആണ് നമ്മുടെ റെഡ് ലെഡ് എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പൊ റെഡ് ലെഡ് എന്ന് പറഞ്ഞാൽ പോയിസണസ് ആണ്, കൊറോഷൻ റെസിസ്റ്റന്റ് ആണ്. കെമിക്കൽ വിച്ച് ഇസ് യൂസ്ഡ് ബോത്ത് ആസ് ഡ്രയർ ആൻഡ് ബേസ് ആരാണ്? നമ്മുടെ റെഡ് ലെഡ് ആണ്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇത്രയുമാണ് ബേസിനകത്ത് നമ്മൾ വൈറ്റ് ലെഡും റെഡ് ലെഡും ലെഡിന്റെ രണ്ട് കോമ്പണൻസ് പഠിച്ചു. ഇനിയും ഉണ്ട് കേട്ടോ ഒരുപാട് കോമ്പണൻസ്. ഇനി അടുത്ത തേർഡ് ഇൻഗ്രീഡിയന്റ്. തേർഡ് ഇൻഗ്രീഡിയന്റ് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഇസ് അയൺ ഓക്സൈഡ്. അയൺ ഓക്സൈഡ് ആണ് നമ്മുടെ തേർഡ് ഇൻഗ്രീഡിയന്റ് എന്ന് പറഞ്ഞാൽ. അയൺ ഓക്സൈഡിനകത്ത് നമ്മൾ എവിടെയാണ് ഉപയോഗിക്കാറുള്ളത് എന്ന് ഓർത്ത് വെക്കുക. പ്രൈമിംഗ് കോട്ട് ഇൻ വിൻഡോസ്. വിൻഡോസിന്റെ കേസിൽ പ്രൈമിംഗ് കോട്ടായിട്ട് ഉപയോഗിക്കാറുള്ള ആരെയാണ്? നമ്മുടെ അയൺ ഓക്സൈഡിനെയാണ്. പ്രൈമിംഗ് കോട്ട് ഇൻ വിൻഡോസ് ആയിട്ട് ഉപയോഗിക്കുന്ന അയൺ ഓക്സൈഡിനെയാണ്. പിന്നെ നമ്മുടെ അയൺ ഓക്സൈഡിന്റെ വേറൊരു പ്രത്യേകത, ദേ വിൽ ഗിവ് എ കണ്ടിന്യൂസ് നോൺ പോറസ് ലെയർ. കണ്ടിന്യൂസ് ആയിട്ട് നോൺ പോറസ് ലെയർ തരാൻ ആര് സഹായിക്കും? അയൺ ഓക്സൈഡ് സഹായിക്കും. കണ്ടിന്യൂസ് നോൺ പോറസ് ലെയർ തരുന്നത് അയൺ ഓക്സൈഡ് ആണ്. ഓക്കെ, ഇനി വേറൊരു കാര്യം കൂടി ഇവിടെ ഓർക്കാനുള്ളത്, കോട്ടിംഗ് പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ കോട്ടിംഗ് ആൻഡ് അയൺ വർക്ക്സ്. പ്രൊട്ടക്ഷൻ അയൺ ഓക്സൈഡ് തന്നെയാണല്ലോ, അപ്പോൾ ഓർക്കാൻ എളുപ്പം ഉണ്ടാവും. പ്രൊട്ടക്ഷൻ കോട്ടിംഗ് ഇൻ അയൺ വർക്ക്സ്. അയൺ വർക്ക്സിൽ പ്രൊട്ടക്ഷൻ കോട്ടിംഗ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് അയൺ ഓക്സൈഡ് ഉള്ള പെയിന്റ് ആണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ ഇസ്, ഫോർത്ത് വൺ ഇസ് സിങ്ക് ഓക്സൈഡ് ആണ്. സിങ്ക് ഓക്സൈഡ് ആണ്. അപ്പൊ സിങ്ക് ഓക്സൈഡിന്റെ പ്രത്യേകത, സിങ്ക് ഓക്സൈഡിനെ നമ്മൾ വിളിക്കുന്ന വേറൊരു പേരാണ് സിങ്ക് വൈറ്റ് എന്ന് പറയാറുണ്ട്. ഓക്കെ, സിങ്ക് വൈറ്റ് എന്നും പറയാറുണ്ട്. ഇനി ഇവിടുത്തെ പ്രത്യേകത, യൂസ്ഡ് ആസ് എ സബ്സ്റ്റിറ്റ്യൂട്ട്. ഇത് ഇമ്പോർട്ടന്റ് ആണ്, ഈ പോയിന്റ് എഴുതുന്നത്. സബ്സ്റ്റിറ്റ്യൂട്ട് ഫോർ വൈറ്റ് ലെഡ്. വൈറ്റ് ലെഡിന് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു കെമിക്കലാണ് എന്ത്? നമ്മുടെ സിങ്ക് ഓക്സൈഡ് അഥവാ സിങ്ക് വൈറ്റ്. രണ്ടിലും വൈറ്റ് ഉണ്ടെന്ന് ഓർത്താലും മതി. വൈറ്റ് ലെഡിന് പകരമായിട്ട് ഉപയോഗിക്കുന്നതാണ് സിങ്ക് വൈറ്റ്. എന്തുകൊണ്ടാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു, നമ്മുടെ വൈറ്റ് ലെഡിന് രണ്ട് പോരായ്മകൾ പറയാൻ. പോയിസണസ് ആണ്, അതുപോലെ തന്നെ സൾഫറിന്റെ പ്രസൻസിൽ ഡിസ്കളേർഡ് ആവും എന്ന് പറയും. ഇത് രണ്ടും സിങ്ക് ഓക്സൈഡ് വഴി സംഭവിക്കത്തില്ല. അതായത് സിങ്ക് ഓക്സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ പോയിസണസ് ആണ്, നോൺ പോയിസണസ് ആണ്. അതുപോലെ തന്നെ ഇറ്റ് does not get discolored in the presence of sulfur. സൾഫറിന്റെ പ്രസൻസിൽ ഡിസ്കളേർഡ് ആവത്തില്ല, പ്രസൻസ് ഓഫ് സൾഫർ. അതുകൊണ്ട് തന്നെ നമുക്ക് ആരായിട്ട് ഉപയോഗിക്കാൻ പറ്റും?
സബ്സ്റ്റിറ്റ്യൂട്ട് ഫോർ വൈറ്റ് ലെഡ്. വൈറ്റ് ലെഡ് പോയിസണസ് ആണ്, അതുപോലെ തന്നെ സൾഫറിന്റെ പ്രസൻസിൽ ഡിസ്കളേർഡ് ആണ്. വൈറ്റ് ലെഡിന് ഒരേ ഒരു ഗുണം മാത്രമേ ഉള്ളൂ, അത് ലെസ് ബൾക്കി ആണ്, അതുകൊണ്ട് തന്നെ അത് കോസ്റ്റ്ലി അല്ല. പക്ഷെ സിങ്ക് ഓക്സൈഡ് സംഭവം ഭയങ്കര കോസ്റ്റ്ലി ആണ്, ലെസ് ബൾക്കിയും കോസ്റ്റ്ലി ഒക്കെയാണ്. ലെസ് ബൾക്കി ആണ്, അതും കൂടെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. ലെസ് ബൾക്കി ആണ്, അതുപോലെ തന്നെ കോസ്റ്റ്ലി ആണ് സിങ്ക് ഓക്സൈഡ് എന്ന് പറഞ്ഞാൽ. പക്ഷേ ഈ രണ്ട് ഡിഫക്റ്റ്, അതായത് നമ്മുടെ വൈറ്റ് ലെഡിലുള്ള ഈ രണ്ട് ഡിഫക്റ്റ് നമുക്ക് സിങ്ക് ഓക്സൈഡ് വഴി ഒഴിവാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ സിങ്ക് ഓക്സൈഡ് നമുക്ക് വേണമെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് കൊടുക്കാം, കുറച്ചൊരു കോസ്റ്റ്ലി ആണെങ്കിൽ കൂടി. ഓക്കെ, ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈറ്റാനിയം വൈറ്റ് ആണ്. ടൈറ്റാനിയം വൈറ്റും അതുപോലെ തന്നെ ആന്റിമണി വൈറ്റും കൂടെ നിങ്ങൾ ഇതിന്റെ കൂടെ തന്നെ പഠിച്ചു. രണ്ടും സെയിം തന്നെ. ടൈറ്റാനിയം വൈറ്റ് ഓർ അല്ല, ആന്റിമണി വൈറ്റ്, രണ്ടിനും ഒരേ പർപ്പസും ഏകദേശം എല്ലാം കോമൺ തന്നെയാണ്. അതുകൊണ്ട് ടൈറ്റാനിയം വൈറ്റും ആന്റിമണി വൈറ്റും ഞാൻ ഒരുമിച്ച് എഴുതുകയാണ്. ഓക്കെ, അപ്പൊ ടൈറ്റാനിയം വൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഇനാമൽ പെയിന്റിൽ പ്രൈമിംഗ് കോട്ട് ആയിട്ടാണ്. അപ്പൊ അത് ഓർത്ത് വെക്കുക, പ്രൈമിംഗ് കോട്ട് ഇൻ ഇനാമൽ പെയിന്റ്സ്. ഇനാമൽ പെയിന്റ്സിലുള്ള പ്രൈമിംഗ് കോട്ടായിട്ട് ഉപയോഗിക്കുന്നത് ടൈറ്റാനിയം വൈറ്റ് അല്ലെങ്കിൽ ആന്റിമണി വൈറ്റ് തന്നെയാണ്. പിന്നെ ആ ഒരു കാര്യം ഓർത്ത് വെക്കുക, അതാണ് ഇതിനകത്ത് മേജർ ആയിട്ടുള്ള പോയിന്റ്. അടുത്തത് വരുന്നത് അലൂമിനിയം പൗഡർ ആണ്. അലൂമിനിയം പൗഡറിനകത്ത് നമുക്ക് ഓർത്ത് വെക്കേണ്ടത് കൊറോഷൻ റെസിസ്റ്റന്റ് ആണ് അലൂമിനിയം പൗഡർ എന്ന് പറയുന്നത്. പിന്നെ അടുത്ത വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻറ്റെയിൻസ് കോൺസ്റ്റന്റ് മോയ്സ്ചർ കണ്ടന്റ് ഇൻ വുഡ് വർക്ക്സ്. അതായത് നമ്മൾ വുഡ് വർക്കിന് ഉപയോഗിക്കുകയാണെങ്കിൽ വുഡ് വർക്കിലുള്ള മോയ്സ്ചർ കണ്ടന്റ് കോൺസ്റ്റന്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ അലൂമിനിയം പൗഡർ നമ്മളെ സഹായിക്കും. വുഡിൽ നമ്മളെ കോൺസ്റ്റന്റ് മോയ്സ്ചർ കണ്ടന്റ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് അലൂമിനിയം പൗഡർ സഹായിക്കും. ഓക്കെ, പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെസ് ബൾക്കി ആണ്, ഹൈ സ്പ്രെഡിങ് കപ്പാസിറ്റി ആണ്, പെട്ടെന്ന് സ്പ്രെഡ് ചെയ്തോളും. ഇത് കുറച്ച് മതി, നമുക്ക് ഒരുപാട് എമൗണ്ട് ഒന്നും എടുക്കണ്ട, കുറച്ചെടുത്താൽ തന്നെ പെട്ടെന്ന് സ്പ്രെഡ് ആയിക്കോളും. അതാണ് അലൂമിനിയം പൗഡറിന്റെ പ്രത്യേകത. ഇനി ലാസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ലിത്തോഫോൺ ആണ്. ലിത്തോഫോൺ വളരെ എളുപ്പം കിട്ടുന്ന, വളരെ ചീപ്പായിട്ടുള്ള അതുപോലെ തന്നെ ലോ ക്വാളിറ്റി ആയിട്ടുള്ള ബേസ് ആണ് ലിത്തോഫോൺ എന്ന് പറഞ്ഞാൽ. ഇനി ലിത്തോഫോൺ എന്തിന്റെയൊക്കെ മിക്സ്ചർ ആണെന്ന് ചോദിക്കാറുണ്ട്. ഇറ്റ് ഇസ് എ മിക്സ്ചർ ഓഫ് സിങ്ക് സൾഫൈഡിന്റെയും അതുപോലെ തന്നെ ബാരൈറ്റ്സിന്റെയും മിക്സ്ചർ ആണ്, ചേരുന്നതാണ് നമുക്ക് എന്തായിട്ട് കിട്ടുന്നത്, ലിത്തോഫോൺ എന്ന് കിട്ടുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, ലിത്തോഫോൺ എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് എ മിക്സ്ചർ ഓഫ്, ഇത് ഇമ്പോർട്ടന്റ് ആണ്, സിങ്ക് സൾഫൈഡ് പ്ലസ് ബാരൈറ്റ്. സിങ്ക് സൾഫൈറ്റും ബാരൈറ്റും, സൾഫൈഡും ബാരൈറ്റും കൂടെ ചേരുന്നതാണ് നമ്മുടെ ലിത്തോഫോൺ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ ലിത്തോഫോൺ എന്താണെന്ന്? ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമുക്ക് ബേസ് ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് വെഹിക്കിളിലേക്ക് പോകും. ഇനി സെക്കൻഡ് ഇൻഗ്രീഡിയന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെഹിക്കിൾ ആണ്. വെഹിക്കിളിൽ മെയിൻ ആയിട്ടും വരുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ കോമൺലി യൂസ്ഡ് വെഹിക്കിൾ ഏതാന്ന് ചോദിക്കാറുണ്ട്. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കാണാറുള്ള ഒരു ചോദ്യമാണ് കോമൺലി യൂസ്ഡ് വെഹിക്കിൾ ഇൻ പെയിന്റ്. ആരാണ്? നിങ്ങൾ കണ്ട് തരംപിച്ച ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആൻസർ മനസ്സിൽ ഓടി വരും. ലിൻസീഡ് ഓയിൽ ആണ്. ഇനി സുപ്പീരിയർ ക്വാളിറ്റി ഉള്ള നമ്മുടെ വെഹിക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടഗ് ഓയിൽ ആണ്. ഓക്കെ, പിന്നെ ഇത് കൂടാണ്ട് നമുക്ക് പോപ്പി ഓയിൽ ഉണ്ട്, ഓയിൽസ് ആണ് കൂടുതലും വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നട്ട് ഓയിലും വരും. എന്തിനകത്ത്? നമ്മുടെ വെഹിക്കിളായിട്ട്. അപ്പോൾ വെഹിക്കിളിനകത്ത് ഇത്രയുമാണ് വരുന്നത്. ഏറ്റവും കോമൺലി യൂസ്ഡ് ആയിട്ടുള്ളത് ഏതാണ്? ലിൻസീഡ് ഓയിൽ ആണ്. ഇനി ദ പേർപ്പസ് ഓഫ് വെഹിക്കിൾ എന്താണ്? വെഹിക്കിൾ ചെയ്യുന്നത് ഹെൽപ്സ് ഇൻഗ്രീഡിയൻസ് ഇൻ ലിക്വിഡ് സസ്പെൻഷൻ. നമ്മുടെ എന്താ പറയാ, നമ്മുടെ പെയിന്റിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഒരു ലിക്വിഡ് സസ്പെൻഷൻ ആയിട്ട് ഹെൽഡ് ചെയ്യുക എന്നുള്ളതാണ് ആരുടെ കർത്തവ്യം? നമ്മുടെ വെഹിക്കിളിന്റെ കർത്തവ്യം. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് വെഹിക്കിളിനകത്ത് വരുന്ന. ലിൻസീഡ് ഓയിൽ പ്രത്യേകം ഓർത്തു വെക്കുക. ഇനി തേർഡ് ഇൻഗ്രീഡിയന്റ് എന്ന് പറഞ്ഞാൽ ഡ്രയർ ആണ്. അതായത് എന്താണ്? പേരിൽ തന്നെ ഉണ്ട്, ഇമ്പാർട്ട്സ് ഡ്രൈയിങ് പ്രോപ്പർട്ടി അല്ലെങ്കിൽ ആക്സലറേറ്റ്സ് ഡ്രൈയിങ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഡ്രയർ ആണ്. ഓക്കെ, ഡ്രയർ ആയിട്ട് നമ്മൾ മെയിൻ ആയിട്ടും ഉപയോഗിക്കുന്നത് കൊബാൾട്ട് ഉപയോഗിക്കാറുണ്ട്, അതുപോലെ തന്നെ ലെഡ് ഉപയോഗിക്കാറുണ്ട്, പിന്നെ മാംഗനീസ് ഉപയോഗിക്കാറുണ്ട്, ബാരൈറ്റ്സ് ഉപയോഗിക്കാറുണ്ട്, പിന്നെ
വൈറ്റിംഗ് ഉപയോഗിക്കാറുണ്ട്, അതുപോലെ തന്നെ ചോക്ക് ഉപയോഗിക്കാറുണ്ട്. ഈ വൈറ്റിങ്ങും ചോക്കും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവ ഇനേർട്ട് ഫില്ലേഴ്സ് ആയിരിക്കും. അതായത് ഫില്ലർ ആയിട്ട് ഉപയോഗിക്കാം. ഇനേർട്ടിന്റെ അർത്ഥം എന്ന് വെച്ചാൽ കെമിക്കലി ഇനാക്റ്റീവ് ആയിട്ട്, കെമിക്കലി അവർ ഒരിക്കലും റിയാക്ട് ചെയ്യത്തില്ല. അപ്പം നമുക്ക് വൈറ്റിങ്ങും ചോക്കും ഒക്കെ ഡ്രയേഴ്സ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇനേർട്ട് ഫില്ലർ ആയിട്ടും പറയാൻ പറ്റും. ഓക്കെ, ഇനി ഇവിടെ വരുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സലറേറ്റ് ഡ്രൈയിങ്, അത് ചോദിക്കാറുണ്ട്. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്, ഇത് നിങ്ങൾ മാർക്ക് ചെയ്ത് വെച്ചോളൂ, കോമൺലി യൂസ്ഡ് ഡ്രയർ ഏതാണെന്ന്. കോമൺലി യൂസ്ഡ് ഡ്രയർ ഏതാണ്? ലിത്താർജ് ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. കോമൺലി യൂസ്ഡ് ഡ്രയർ എന്ന് പറഞ്ഞാൽ ലിത്താർജ് ആണ്. ലിത്താർജ് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഇസ് ലെഡ് മോണോക്സൈഡ്. ലെഡ് മോണോക്സൈഡിനെ പറയുന്ന പേരാണ് ലിത്താർജ്. അപ്പൊ ഇതിനകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഞാനൊന്ന് മാർക്ക് ചെയ്യാം. ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കുന്ന ഈ സ്ലൈഡിനകത്ത് കോമൺലി യൂസ്ഡ് വെഹിക്കിൾ ഏതാണെന്ന് ചോദിക്കാറുണ്ട്. ഏതാണ് കോമൺലി യൂസ്ഡ് വെഹിക്കിൾ? നമ്മുടെ ലിൻസീഡ് ഓയിൽ ആണ് കോമൺലി യൂസ്ഡ് വെഹിക്കിൾ. അപ്പൊ ഇത് ചോദ്യം വരുന്നതാണ്. പിന്നെ അതിന്റെ പേർപ്പസ് ഹെൽപ്സ് ഇൻ ലിക്വിഡ് ഇൻഗ്രീഡിയൻസ് ഇൻ ലിക്വിഡ് സസ്പെൻഷൻ, പേർപ്പസ് ഓഫ് വെഹിക്കിൾ. ഓക്കെ, ഇനി ഇതിനകത്ത് ചോദിക്കുന്ന ഇനേർട്ട് ഫില്ലർ ചോദിക്കാം. അത് അത്ര ഇമ്പോർട്ടന്റ് അല്ല, എന്നിരുന്നാലും ചോദിക്കാം. കോമൺലി യൂസ്ഡ് ഡ്രയർ ഏതാണ്? ലിതാജ് അല്ലെങ്കിൽ ലെഡ് മോണോക്സൈഡ് ആണ്. അപ്പൊ ഈ ഒരു കാര്യം ഓർത്തു വെക്കുക. അപ്പൊ ഇത്രയുമാണ് ഈ സ്ലൈഡിനകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ഓക്കെ, ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ളതും ബാക്കിയും വായിച്ചു വെക്കുക. ഇനി നമ്മുടെ ഫോർത്ത് ഇൻഗ്രീഡിയന്റ് എന്ന് പറഞ്ഞാൽ കളറിംഗ് പിഗ്മെന്റ് ആണ്. കളറിംഗ് പിഗ്മെന്റ് ആണ്. അപ്പൊ നമുക്കറിയാം, നമുക്കിപ്പോ പെയിന്റ് പല കളറിലൊക്കെ അവൈലബിൾ ആണ്. ഇങ്ങനെ കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ആരാണ്? കളറിംഗ് പിഗ്മെന്റ് ആണ്. അപ്പൊ ഓരോ പർട്ടിക്കുലർ കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ പിഗ്മെന്റ്സ് ആണ് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പൊ കളറിംഗ് പിഗ്മെന്റ്സിൽ ആദ്യം നമുക്ക് ബ്ലാക്ക് നോക്കാം. ബ്ലാക്ക് എന്ന് പറയുമ്പോഴേ നമുക്ക് കാർബൺ എന്നുള്ളത് ഓർമ്മ വരണം. അപ്പൊ കാർബണിന്റെ ഒരു ഫോമായ ഗ്രാഫൈറ്റ് ആണ് നമുക്ക് ബ്ലാക്ക് കളർ തരുന്നത്. ഓക്കെ, ഇനി ഗ്രീൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരുവിധം എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ക്രോമിയം ആയിട്ട് ലിങ്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഗ്രീൻ ആരാണ് തരുന്നത്? ക്രോമിയം ആണ് തരുന്നത്. ഇനി ബ്ലൂ ആണ്. ബ്ലൂ ആരായിരിക്കും തരുന്നത്? കൊബാൾട്ട് ആണ് കേട്ടോ തരുന്നത്. ബ്ലൂ ഇസ് ഗിവൺ ബൈ കൊബാൾട്ട്. ഇനി റെഡ് കളർ തരുന്നത് കാർമിൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ ആണ്, കാമിൻ ആണ്. ഓക്കെ, ഇനി അടുത്തത് ലാസ്റ്റ് വൺ ഇസ് ബ്രൗൺ. ബ്രൗൺ തരുന്നത് ബേൺഡ് ആംബർ ആണ്. ബേൺഡ് ആംബർ ആണ്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് കളറിംഗ് പിഗ്മെന്റ്സ് ആയിട്ട് ഉപയോഗിക്കാറുള്ളത്. ഓക്കെ, അപ്പൊ കളറും ആ ഒരു പർട്ടിക്കുലർ എലമെന്റ്സിന്റെ പേരും ഓർത്തു വെക്കാം. ഓക്കെ, ഇനി അടുത്ത ലാസ്റ്റ് ഇൻഗ്രീഡിയന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോൾവെന്റ് ആണ്. സോൾവെന്റ് ആണ് നമ്മുടെ ഏറ്റവും ലാസ്റ്റ് ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത്. സോൾവെന്റ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? ടു റെഡ്യൂസ് ദ തിക്നെസ്. അത് ചോദിക്കാറുള്ളതാണ്. നമ്മുടെ പെയിന്റിന്റെ തിക്നെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയന്റ് ഏതാണ്? ഇമ്പോർട്ടന്റ് ആണ്, സോൾവെന്റ് ആണ്. ഇനി കോമൺലി യൂസ്ഡ് സോൾവെന്റ് ചോദിക്കാറുണ്ട്. ഈ കോമൺലി യൂസ്ഡ് പറയുന്നത് എപ്പോഴും ഓർത്തു വെക്കുക, അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. ടർപ്പന്റൈൻ ആണ് കോമൺലി യൂസ്ഡ് തിന്നർ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ അതും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതും കൂടി ജസ്റ്റ് നോട്ട് ചെയ്യുക. കോമൺലി യൂസ്ഡ് സോൾവെന്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടർപ്പന്റൈൻ ആണ്. അപ്പൊ ഓരോന്ന് പഠിച്ചപ്പോഴും ഞാൻ കോമൺലി യൂസ്ഡ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് സ്പെഷ്യലി നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമ്മുടെ മേജർ ഇൻഗ്രീഡിയൻസ് ഓഫ് പെയിന്റും അതിനകത്ത് വരുന്ന ആ ഒരു പർട്ടിക്കുലർ എന്താ പറയാ എക്സാമ്പിൾസ്, ഓരോ പിഗ്മെന്റ് ആയിട്ട് ഏതൊക്കെയാണ് ഉപയോഗിക്കുന്നത്, ബേസ് ഏതൊക്കെയാണ്, അപ്പൊ ആ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സ്പെഷ്യലി നോട്ട് ചെയ്ത് പഠിക്കുക. ബാക്കിയുള്ള കാര്യങ്ങളും പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമ്മുടെ മേജർ ഇൻഗ്രീഡിയൻസ് ഓഫ് പെയിന്റിനകത്ത് നമുക്ക് പഠിക്കാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ നമ്മൾ ടൈപ്പ് ഓഫ് പെയിന്റും പിന്നെ വാർണിഷ്, ഡിസ്റ്റംബർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പൊ അതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. വാർണിഷ് എന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് വരുന്നതാണ്. ടൈപ്പ് ഓഫ് പെയിന്റിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസും വരും. അപ്പൊ നമുക്ക് അത് ഓർത്തു വെക്കാൻ എന്തെങ്കിലും ഒരു കോഡൊക്കെ വെച്ചിട്ട് നമുക്ക് ടൈപ്പ് ഓഫ് പെയിന്റ് പഠിക്കാം. പിന്നെ അതുപോലെ തന്നെ പെയിന്റിങ്ങിൽ വരുന്ന ഡിഫക്ട്സ്, പിന്നെ ഈ പറഞ്ഞ പോലെ വാർണിഷസ്, ഡിസ്റ്റംബർ, ഇത്രയും കാര്യങ്ങളാണ് ഇനി നമുക്ക് പെയിന്റിങ്ങിൽ പഠിക്കാനുള്ളത്. അതിനുശേഷം നമുക്ക് മെറ്റൽസിന്റെ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. മെറ്റൽസ് എന്നൊക്കെ കുറച്ച് ഒരു കൺഫ്യൂഷൻ ഉള്ളതായിട്ട് എല്ലാവരും പറയുന്നുണ്ട്. അപ്പൊ മെറ്റൽസിന്റെ കാര്യങ്ങൾ, സ്റ്റീലിനകത്ത് വരുന്ന കുറെ കാര്യങ്ങൾ, അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. ഓക്കെ, അപ്പൊ ടൈപ്പ് ഓഫ് പെയിന്റും വാർണിഷും ഡിസ്റ്റംബറും അതിന്റെ ഡിഫക്ട്സുമാണ് നമ്മൾ അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അതിന്റെ കൂടെ കുറച്ച് ക്വസ്റ്റ്യൻസ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസും കൂടെ നമ്മൾ ഈ പോർഷനിൽ നിന്ന് വന്നത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുകയുള്ളൂ. അപ്പൊ താങ്ക്സ് ഫോർ വാച്ചിങ്. താങ്ക് യു.